പച്ചക്കായ ചേർത്തൊരു ചിക്കൻ കറി ഉണ്ടാക്കിയല്ലോ. ഒരു കുക്കറിലേക്ക് 1/2 കിലോനോളം വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് 1 സ്പൂണോളം ഇഞ്ചി ചതച്ചതും 2 പച്ചമുളകും 2 സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. ഒരു നാടൻ പച്ചക്കായാണ് കേട്ടോ, അതും കൂടെ ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കണം. ഒരു വലിയ തക്കാളിയും 1 പിടി കറിവേപ്പിലയും 1/2 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് 1 സ്പൂണോളം മുളക് പൊടി, 2 സ്പൂൺ നിറയെ മല്ലിപ്പൊടി, 1 സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് ഇതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം വീട്ടിലുണ്ടാക്കിയ ഗരം മസാലപ്പൊടി 2 സ്പൂൺ അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് 1/2 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇതുപോലെ കൈ കൊണ്ട് ഒതുക്കിയെടുക്കണം. ഇനി കുക്കറിൻ്റെ മൂടി വെച്ച് 2 വിസിൽ വരുന്നവരെ സ്റ്റൗവിൽ വെച്ച് വിസിലൊക്കെ പോയി ചൂടാറിയ ശേഷം ഞാനിവിടെ കുക്കർ തുറന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ നാടൻ സ്റ്റൈലിലുള്ള ചിക്കൻ കറി റെഡിയാണ് കേട്ടോ.